അങ്ങനെ നമ്മുടെ സോയാ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സോയ കൊണ്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം. സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 4 കപ്പ്, അതായത് 200 ഗ്രാം സോയാ ചങ്ക്സ് ആണ് എടുത്തിരിക്കുന്നത്. റോസ്റ്റ് ഉണ്ടാക്കാൻ വലിയ സോയയാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങിയാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് നേരം സോയ ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റ് നേരം മാത്രം ഇത് തിളച്ച വെള്ളത്തിൽ ഇട്ടാൽ മതി. സോയ നന്നായി കുതിർന്ന് വരും. ഇനി നമുക്കിത് വെള്ളം ഊറ്റി കളഞ്ഞ് വീണ്ടും 2-3 പ്രാവശ്യം വെള്ളം മാറ്റി കഴുകി നന്നായി പിഴിഞ്ഞെടുക്കാം. സോയ നമ്മൾ വെള്ളം നന്നായി പിഴിഞ്ഞ് കളഞ്ഞ് ഒരു കുക്കറിൽ എടുത്തിട്ടുണ്ട്. സോയ പൊട്ടിപ്പോകുന്നത് പോലെ കൂടുതൽ അമർത്തി പിഴിയേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ലെവലിൽ പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1-2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിക്ക് പകരം 1 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി ചേർത്താലും മതിയാകും. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ആ സമയത്ത് ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ തയ്യാറാക്കാം. നമ്മളിവിടെ 3 വലിയ സവാള, 2 വലിയ പഴുത്ത തക്കാളി, 20 അല്ലി വെളുത്തുള്ളി, 1 വലിയ കഷ്ണം ഇഞ്ചി എന്നിവ എടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും ചെറുതാണെങ്കിൽ കൂടുതൽ എടുക്കണം. ഇത് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി ചതച്ചെടുക്കാം. എല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ട ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കണം. ഞാനിവിടെ 4 തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ നടുഭാഗത്തായിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കരുത്. വെള്ളം കുക്കറിൻ്റെ അടിഭാഗത്ത് തന്നെ നിൽക്കണം. ഇനി നമുക്കിത് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആ സമയത്ത് സോയ റോസ്റ്റ് ചെയ്യാൻ വേണ്ട മറ്റു ചേരുവകൾ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളിവിടെ 25 ചെറിയുള്ളിയും 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതായി ചതച്ചെടുക്കാം. പച്ചമുളക് നീളത്തിൽ കീറിയെടുക്കാം. ചേരുവകളെല്ലാം തയ്യാറായിട്ടുണ്ട്. സോയയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് അടികട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. തേങ്ങാക്കൊത്ത് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കാം. ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. തീ ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എല്ലാം നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സോയ ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അടിഭാഗം ചേർത്തിളക്കാൻ പറ്റിയ തവി കൊണ്ട് വേണം ഇത് ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ സോയ ഉടഞ്ഞു പോകും. ഇതിൽ ഗ്രേവി പറ്റി സോയ ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടെ വെളിച്ചെണ്ണ ചേർത്ത് നമുക്കിത് വരട്ടിയെടുക്കാം. വരണ്ട് വരുന്ന സമയത്ത് വീണ്ടും വെളിച്ചെണ്ണ ചേർക്കാൻ മറന്നു പോകരുത്. വെളിച്ചെണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. സോയ ആവശ്യത്തിന് റോസ്റ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. 1 പിടി കറിവേപ്പില ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് 1/2 ടേബിൾ സ്പൂൺ മുതൽ 1 ടേബിൾ സ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇങ്ങനെ തയ്യാറാക്കി വെച്ച് പിറ്റേ ദിവസത്തേക്കാണ് ഇതിന് നല്ല രുചിയും നിറവും കിട്ടുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സോയാ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സോയ കൊണ്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.